BMW X1 ആണ് കാർ. കംപ്ലൈൻറ്റ് ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യുന്നില്ല, മാത്രമല്ല ഡോറിൻ്റെ വിൻഡോസ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല, ഒരുപാട് ഇലക്ട്രിക്കൽ കമ്പോണൻസ് വർക്ക് ചെയ്യുന്നില്ല. ഇതുകൊണ്ട് നമുക്ക് കൺഫേം ചെയ്യാം ഇറ്റ്സ് എ പ്രോബ്ലം വിത്ത് ഫുട്വെൽ മോഡ്യൂൾ. ഈ FRM മോഡ്യൂൾ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സൊല്യൂഷനായിട്ട് 3 ഓപ്ഷൻ ഉണ്ട്. ഒന്നാമത്തെ ഓപ്ഷൻ, നമുക്ക് പുതിയ FRM റീപ്ലേസ് ചെയ്യാം. അത് പ്രോഗ്രാം ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ പുതിയ FRMത്തിന് നല്ല കോസ്റ്റ് വരും. അതല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്, യൂസ്ഡ് FRM നമുക്ക് ഫിറ്റ് ചെയ്യാം. അത് അത്രത്തോളം കോസ്റ്റ് വരില്ല, എന്ന പകുതിയും അതിൻ്റെ താഴെയായിട്ടുള്ള കോസ്റ്റ് വരും. അത് നമുക്ക് ഫ്ലാഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതുപോലെ തന്നെ പ്രോഗ്രാം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ, നമുക്കത് റിപ്പയർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കേസിൽ നമുക്ക് റിപ്പയർ ചെയ്യാൻ സാധിച്ചു. റിപ്പയർ ചെയ്യുമ്പോൾ ഗുണം, നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ പ്രോഗ്രാം ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അപ്പോൾ സോ റിപ്പയർ ചെയ്തു, ഫിക്സ് ചെയ്തു, നൗ എവറിത്തിങ് ഈസ് വർക്കിംഗ് പ്രോപ്പർലി. FRM മോഡ്യൂൾ കംപ്ലൈൻ്റ് ആവാനുള്ള പ്രധാന കാരണം ബാറ്ററി ഇഷ്യൂ ആണ്. അത് ബാറ്ററി റീപ്ലേസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ടെർമിനൽ റിമൂവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എല്ലാ ഇലക്ട്രിക്കൽ കമ്പോണൻസും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കണം, ഡോഴ്സ് എല്ലാം തന്നെ ക്ലോസ് ചെയ്തിരിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കേണ്ടത്. ജംപ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രൊഫഷണലായിട്ട് തന്നെ അതിനെ അപ്രോച്ച് ചെയ്യുക.